ലോകത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയമായ പിക്കപ്പ് ട്രക്കുകളിൽ ഒന്നാണ് ഫോർഡിൻ്റെ എഫ് സീരീസ്. 1948 പ്രൊഡക്ഷൻ തുടങ്ങുന്ന എഫ് സീരീസിൽ 5 മോഡലുകളാണ് വരുന്നത്. 150, 250, 450, 550, 650. ഇതിൽ തന്നെ ഏറ്റവും വിജയിച്ചിരിക്കുന്നത് F-150 ആണ്. 2020 ഫോർഡിൻ്റെ ഏറ്റവും പുതിയ ജനറേഷൻ F-150 ലോക വിപണിയിലെത്തുന്നത്. ഇലക്ട്രിക് വെഹിക്കിൾ തരംഗം പിക്കപ്പ് മാർക്കറ്റിലും എത്തിയിരിക്കുകയാണ്. ഇതിന് തുടക്കമിട്ട് ടെസ്ലയുടെ സൈബർ ട്രക്കായിരുന്നു. പിന്നീട് GMൻ്റെ ഹമ്മർ EV വന്നു. ഹമ്മർ EVയുടെ ഫസ്റ്റ് ലുക്ക് കാണുവാനായിട്ട് മുകളിലത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ 2 മോഡലുകളോടും കിടപിടിക്കുവാൻ വേണ്ടിയിട്ടാണ് ഫോർഡ് ഇപ്പോൾ F-150 ലൈറ്റ്നിങ് എന്ന ഇലക്ട്രിക് പിക്കപ്പ് ട്രക്ക് ഇറക്കിയിരിക്കുന്നത്. കോമ്പറ്റീറ്റേഴ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫോർഡിന് മറ്റൊരു വലിയ നേട്ടം കൂടിയുണ്ട്. കാരണം ടെസ്ല സൈബർ ട്രക്കിന് വേണ്ടിയിട്ടുള്ള ഫാക്ടറിയുടെ ബിൽഡിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഹമ്മർ EV ആകട്ടെ 2023 അവസാനം അല്ലെങ്കിൽ 2024 തുടക്കം മാത്രമാണ് മാർക്കറ്റിലെത്തുകയുള്ളൂ. എന്നാൽ ഫോർഡ് F-150 ലൈറ്റ്നിങ് അടുത്ത വർഷം ആദ്യമേ തന്നെ ലോക മാർക്കറ്റിലെത്തിക്കും. ഇലക്ട്രിക് വേരിയൻറ്റിനും ഗ്യാസോലിൻ മോഡലിനും ഒരേ ഡിസൈൻ തീമാണ് ഫോർഡ് നൽകിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ഒരുപാട് കോസ്റ്റ് കുറയ്ക്കാൻ ഫോർഡിന് സാധിച്ചിട്ടുണ്ട്. 2 മോഡലുകളും തമ്മിലുള്ള പ്രധാന മാറ്റം വരുന്നത് ഫ്രണ്ടിലത്തെ ഗ്രില്ലിലാണ്. കാരണം ഇലക്ട്രിക് വേരിയൻറ്റിന് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് ഗ്രില്ലിന് നൽകിയിട്ടുള്ളത്. എന്നാൽ ഗ്യാസോലിൻ വേരിയൻറ്റിന് ഒരു ഓപ്പൺ ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. LED ഹെഡ്ലാംപ്സും ടെയിൽ ലാംപ്സുമാണ് EV വേരിയൻറ്റിന് നൽകിയിട്ടുള്ളത്. പുതിയ F-150യുടെ സിഗ്നേച്ചർ ഫുൾ ലെങ്ത് LED DRL EV വേരിയൻറ്റിലും നിലനിർത്തിയിട്ടുണ്ട്. EV മോഡലാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ലൈറ്റ്നിങ് എന്ന ബാഡ്ജ് സൈഡിലും റിയറിലും കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു ബ്ലൂ ഡിസൈൻ കൂടിയാണ് നൽകിയിട്ടുള്ളത്. സാധാരണ ഇലക്ട്രിക് മോഡലുകളുടെ ഇൻറ്റീരിയർ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിരിക്കും. എന്നാൽ ഗ്യാസോലിൻ വേരിയൻ്റെ സെയിം ഇൻറ്റീരിയർ ഡിസൈനാണ് EV മോഡലിനും ഫോർഡ് നൽകിയിട്ടുള്ളത്. ഗ്യാസോലിൻ വേരിയൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സെയിം 12 ഇഞ്ച് സ്ക്രീനാണ് F-150 EVയുടെ പല മോഡലുകളിലും വരുന്നത്. എന്നാൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ ഈ സ്ക്രീനിന് പകരം 15.5 ഇഞ്ചിൻ്റെ ഒരു വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഫോർഡ് നൽകിയിരിക്കുന്നത്. ഫോർഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയറായ സിങ്ക് 4a ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ സോഫ്റ്റ്വെയർ ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്ത് മസ്താങ് മാക്ക് ഇയിലായിരുന്നു. ഇതിൽ ഇൻബിൽറ്റ് വൈഫൈ, OTA അപ്ഡേറ്റ്സ് തുടങ്ങി ഒട്ടനവധി കണക്റ്റഡ് കാർ ഫീച്ചേഴ്സും ഫോർഡ് നൽകിയിട്ടുണ്ട്. ഫോർഡിൻ്റെ പാസ് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് റിമോട്ട്ലി ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഗ്യാസോലിൻ വേരിയൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സെയിം 12.4 ഇഞ്ച് ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് EV വേരിയൻറ്റിൽ നൽകിയിട്ടുള്ളത്. എന്നാൽ ഗ്രാഫിക്സിലും ഫീച്ചേഴ്സിലും കുറച്ച് മാറ്റങ്ങൾ ഫോർഡ് വരുത്തിയിട്ടുണ്ട്. ലൈറ്റ്നിങ് EVയുടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സിൽ ഒന്നാണ് ബ്ലൂ ക്രൂയിസ്. ഇതൊരു ഓട്ടോണമസ് ഡ്രൈവിംഗ് സിസ്റ്റമാണ്. ഇതുപയോഗിച്ച് ട്രക്കിന് സ്റ്റിയർ ചെയ്യാനും ബ്രേക്ക് ചെയ്യാനും ആക്സലറേറ്റ് ചെയ്യാനും എല്ലാം സാധിക്കും. നമ്മുടെ ടെസ്ലയുടെ ഓട്ടോ പൈലറ്റിനെ സമാനമായൊരു സിസ്റ്റമാണിത്. ഗ്യാസോലിൻ വേരിയൻ്റെ സിമിലർ ആയിട്ടൊരു പ്ലാറ്റ്ഫോമാണ് EV മോഡലിനും ഫോർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ EV മോഡൽസിൽ കാണുന്ന പോലെ ബാറ്ററി പാക്ക് പാസഞ്ചർ സെല്ലിന് താഴെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സ്റ്റീൽ പ്ലേറ്റിങ്ങും ഫോർഡ് നൽകിയിട്ടുണ്ട്. എന്നാൽ ബാറ്ററി പാക്കിൻ്റെ IP റേറ്റിംഗ്സോ മറ്റ് വിവരങ്ങളോ ഫോർഡ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ടെമ്പറേച്ചർ മാനേജ് ചെയ്യാൻ വേണ്ടി ലേറ്റസ്റ്റ് സ്മാർട്ട് ഫോണിൽ കാണുന്ന പോലെ ഒരു ലിക്വിഡ് കൂളിംഗ് സിസ്റ്റമാണ് ഫോർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാറ്ററി പാക്കിൻ്റെ ഡീറ്റെയിൽസോ പവർ ഔട്ട്പുട്ടോ ഇതുവരെ ഫോർഡ് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ സ്റ്റാൻഡേർഡ് മോഡിൻ്റെ പവർ ഔട്ട്പുട്ട് വരുന്നത് 426 HP ആണ്. എന്നാൽ ടോപ്പ് എൻഡ് മോഡലുകളുടെ പവർ വരുന്നത് 563 HP ആണ്. സ്റ്റാൻഡേർഡ് മോഡലിൻ്റെ റേഞ്ച് വരുന്നത് 230 km ആണ്. എന്നാൽ ലോങ് റേഞ്ച് മോഡലിൽ ഇത് 480 km ആയിരിക്കും. 0 നിന്ന് 100 km ഏകദേശം 4.5 സെക്കൻഡ് മതി. 4.5 ടണ്ണാണ് മാക്സിമം ടോയിങ് കപ്പാസിറ്റി വരുന്നത്. എന്നാൽ വേരിയൻറ്റുകൾ അനുസരിച്ച് ഇതിൽ മാറ്റം വരുന്നുണ്ടാവും. ഒരു സാധാരണ മൊബൈൽ ചാർജർ മുതൽ 150 kW ചാർജിംഗ് സിസ്റ്റം വരെ ഫോർഡ് 150 സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 50 kW ചാർജർ ഉപയോഗിച്ച് 15 നിന്നും 80% ചാർജ് എത്താൻ ഏകദേശം 41 മിനിറ്റ് മതി. എന്നാൽ ഇത് മറ്റ് മോഡലുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. എന്നാൽ ഫോർഡ് F-150യുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ EV പവർ പ്രോ ഓൺ ബോർഡ് എന്ന സിസ്റ്റമാണ്. ഇതിൽ ഒരു സിംഗിൾ 240 വാട്ടിൻ്റെ ഔട്ട്ലെറ്റും 4 120 വാട്ടിൻ്റെ ഔട്ട്ലെറ്റുമാണ് ഉള്ളത്. ഇതുപയോഗിച്ച് ഏകദേശം 4 ദിവസത്തേക്കുള്ള ഒരു വീട്ടിലേക്കുള്ള കറണ്ട് F-150യിൽ നിന്ന് സപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് ഫോർഡ് പറയുന്നത്. കൂടാതെ വീട്ടിലെ ഉപകരണങ്ങളെല്ലാം ഇൻഡിവിജ്വലി കണക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. 9.6 kWh ഇതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് വരുന്നത്.
14.1 ക്യൂബിക് ഫീറ്റിൻ്റെ ഫ്ലാറ്റ് സ്റ്റോറേജിനൊപ്പം 181 കിലോഗ്രാമാണ് ലോഡിംഗ് കപ്പാസിറ്റി വരുന്നത്. F-150 EVയുടെ പ്രീ ഓർഡർ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 29 ലക്ഷം രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ടെസ്ലയുടെ സൈബർ ട്രക്കിനും GMൻ്റെ ഹമ്മർ EVയ്ക്കും ഇതേ സ്റ്റാർട്ടിംഗ് പ്രൈസാണ് വരുന്നത്. എന്നാൽ ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള EV മോഡലിൻ്റെ വില വരുന്നത് ഏകദേശം 65 ലക്ഷം രൂപയായിരിക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫോർഡ് F-150 ഇന്ത്യയിൽ എത്തിക്കുമെന്നാണ്. ഇതിനോടൊപ്പം EV വേരിയൻ്റ് കൂടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വാഹന ലോകത്തെ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയുന്നതിന് നമ്മുടെ വെബ്സൈറ്റ് www.pilotonwheels.in ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.